അസ്സലാമു അലൈക്കും. കിച്ചണിക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ കുട്ടികളും വന്നാണ്. നമുക്കൊരു ഫുഡ് ഓർഡർ ചെയ്ത് കിട്ടിയിരുന്നു കേട്ടോ. നമ്മളെ കുട്ടി ഓൻ ജിദ്ദയിലാണ്. അള്ളാഹു ഓൽക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ്സ് കൊടുക്കട്ടെ നമ്മളെ മക്കൾക്ക്. അപ്പോൾ ഓൻ ഓർഡർ ചെയ്തിട്ട് നമുക്ക് പെരിന്തൽമണ്ണ ഇവിടെ ഉച്ചാരക്കടവ് എത്തിയതാട്ടോ ഫുഡ്. അപ്പോൾ നമുക്ക് കുട്ടികളൊക്കെ ഉറങ്ങുകയാണ്. ഒക്കെ ഉറങ്ങി എണീച്ച് വന്നിട്ട് നമുക്കിതൊക്കെ ഒന്ന് പൊട്ടിക്കണം. കുട്ടികളൊക്കെ ഉറങ്ങി എണീച്ച് വരട്ടെ. അപ്പം അമ്മേൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മാക്സിമം എല്ലാവരും അമ്മേൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ആ സാധനമൊക്കെ ഒന്ന് പൊട്ടിച്ചാൻ പോകുക കുട്ടികളൊക്കെ ഉറങ്ങി വെച്ച് നിസ്കരിച്ച് വന്നിക്കണു. അപ്പം നമുക്ക് ബിസ്മി അല്ലി പൊട്ടിച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വളരെ സന്തോഷത്തോട് കൂടിയാട്ടോ പൊട്ടിച്ചണേ. നമ്മളെ മക്കളിപ്പോൾ ജിദ്ദയിൽ ഇന്ന് ഓർഡർ ചെയ്ത് നമുക്ക് ഇവിടെ കഴിക്കാൻ പറ്റിയില്ലേ. അപ്പോൾ എല്ലാ മക്കൾക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ് കൊടുക്കട്ടെ. എല്ലാ മക്കൾക്കും എല്ലാ അമ്മമാർക്കും എല്ലാവർക്കും എല്ലാവർക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ് കൊടുക്കട്ടെ. അപ്പോൾ അത് 3 പെട്ടിയായിട്ടാട്ടോ വന്നിക്കണേ. ഞങ്ങൾ 3 പേരാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ പൊട്ടിച്ചട്ടെ എങ്ങനെയാണ് വന്നിക്കണെന്നൊക്കെ നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ രണ്ടാമത്തെ പെട്ടി. മൂന്നാമത്തെ പെട്ടിയൊക്കെ അമ്മ എടുത്തു. ഇതൊക്കെ എല്ലാതും ഉണ്ട് കേട്ടോ. കണ്ടോ, എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഓരോ പെട്ടി ഇതാ 3 പേർക്കും ഓരോ പെട്ടി കേട്ടോ. അപ്പോൾ അതാ ഒരു പെട്ടി ഇതാ കഴിച്ചണു. ഇതാ കാണില്ലേ, ഇതാക്കണം. അപ്പം ഇനി നമ്മൾ കഴിച്ചിട്ട് എങ്ങനെ ഉണ്ട് എന്നൊക്കെ പറയാട്ടോ. ഇതാക്കണം. ഇതേ മാഷാ അല്ലാഹ്. ഇതാ അപ്പം ഇനി ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ.